തൃക്കരിപ്പൂർ വലിയപറമ്പ് മാടക്കൽപ്പാട് ശേഖരത്തിൽ കായലിൽ നിന്നും ഉപ്പുവെള്ളം കയറി വ്യാപക കൃഷിനാശം. ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്നതിന് ക്രോസ് ബാർ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് നെൽ കർഷകർ. കവ്വായിക്കായലിനോട് ചേർന്നുള്ള ഉപദ്വീപായ മാടക്കാലിലെ തുറയിൽ, കോരങ്കൈ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഉപ്പുവെള്ളം കയറി കൃഷിനാശമുണ്ടായത്. ഇതോടെ ഇവിടങ്ങളിൽ ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്നതിന് ക്രോസ് ബാർ നിർമ്മിക്കണമെന്ന ആവശ്യം കർഷകർ ശക്തമാക്കിയിരിക്കുകയാണ്. കവ്വായിക്കായലിൽ നിന്ന് 100 മീറ്റർ മുതൽ 500 മീറ്റർ വരെ ദൂരം മാത്രമുള്ള പ്രദേശങ്ങളിലേക്ക് വേലിയേറ്റ സമയങ്ങളിൽ ഉപ്പുവെള്ളം ശക്തമായി ഒഴുകിയെത്തുകയാണ്. നെൽകൃഷി നശിക്കുന്നത് കൂടാതെ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളും ഉപ്പുവെള്ളം കയറി ഉപയോഗശൂന്യമാകുന്നുവെന്ന് പാടശേഖര സമിതി ഭാരവാഹികളായ കെ രാജൻ, എ ജി ബഷീർ, കർഷകൻ കണ്ണോത്ത് കൃഷ്ണൻ എന്നിവർ പറഞ്ഞു. നമ്മളെ വിഷമി തന്നെ കൃഷി ചെയ്യാനാകുന്നില്ല ഉപ്പുവെള്ളം കയറിയുണ്ട്. ഈ കെട്ടിനെ കൊണ്ട് പറഞ്ഞാൽ വെള്ളം എങ്ങനെ കെട്ടിയാലും വെള്ളം ഉള്ളിലേക്ക് കടക്കുന്നു. അതിനൊരു നല്ല സംവിധാനം വേണം. ഇതിന് ഈ പ്രശ്നം കുറേ കാലം മുമ്പേ ഉണ്ട്. ഇപ്പം അങ്ങനെ കെട്ടിക്കെട്ടി നിർത്തലുണ്ട്. ഈ സമയത്താണ് ഫുള്ളായിട്ട് കയറിപ്പോയത്. അതുകൊണ്ടാണ് ഇപ്പം കൃഷിയാക്കാൻ പറ്റാതെ തീരെ. ഇത് കെട്ടിയാൽ നിൽക്കുന്നില്ല. പിന്നെ അതിന് മണ്ണും കാര്യമൊന്നുമില്ല. മണ്ണെല്ലാം കെട്ടുന്ന നിന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനൊന്നാമത് എല്ലാവരും അതിന് ഒരു ബുദ്ധിമുട്ടി നിൽക്കുന്നുമില്ല. അതല്ലാന്ന് ഈ പ്രശ്നം. ഒരു വളയെടുക്കുന്ന 3 വളയെടുക്കുന്ന കണ്ടാണ് ഇപ്പോൾ 1 വളയെടുത്തോണ്ടിരിക്കുന്നത്. അതന്നെ ഈ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം മഴയായതുകൊണ്ട് ഞാറിടാൻ കഴിയും, അതൊന്നും എടുത്തിട്ടില്ല. ഇപ്രാവശ്യം ഇപ്പം ഉപ്പുവെള്ളം കയറി ഒരു 3 കൊല്ലമെങ്കിലും ഇങ്ങനെ കെട്ടിയിട്ട് വന്നായി കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ ഉപ്പ് പോകുന്ന നിലത്തിൻ്റെ. എന്നാൽ മാത്രമേ ഇപ്പം കൃഷിയാക്കാൻ കഴിയും. അതിന് മുമ്പായി തന്നെ ഇത് കെട്ടിയിട്ട് ഒരു നല്ല രീതിയിലേക്ക് കെട്ടി കിട്ടണം. ഉദ്യോഗസ്ഥരെന്ന് പറയുന്നു അവർ ഫൈബറിൻ്റെ തണയാക്കാന്ന് പറഞ്ഞത്. അതേസമയം ആവശ്യമായ സ്ഥലങ്ങളിൽ ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കാനാണ് വകുപ്പ് നീക്കം നടത്തുന്നതെന്ന് മൈനർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പഴയതെല്ലാം ഞാൻ പറഞ്ഞു. ഈ പുതിയ എന്നെ വാർത്തെടുത്തത് മാർഷൽ ആർട്സ് അക്കാദമി പഴയങ്ങാടിയാണ്. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മാർഷൽ ആർട്സ് അക്കാദമി പഴയങ്ങാടി. കോൺടാക്ട് 9895 69 6689.